ആ പറയും. ലഡിക്ക് സാറിന്റെ സൗണ്ട് കേട്ടില്ല. അതാ ആ ഞാൻ ആ പേന എടുക്കാൻ പോയതാണ്. ഓക്കെ, അപ്പം നമ്മുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഇസ് ഇറ്റ് പോസിബിൾ ഫോർ ടു ഫൈൻഡ് ദ ലീനിയർ കൂഡ്. ഓക്കെ ശരി, ഓഫ് ഗിവൺ ഡയ ഓഫ് ലെങ്ത് എൻ കെ ഡി എൻ കെ ഡി. ഓക്കെ, ഫോർ യു നോ ദാറ്റ് ഇറ്റ് ഇസ് പ്രെറ്റി മച്ച് ഡിഫിക്കൽട്ട് ഫോർ അസ് ടു ഫൈൻഡ് ദിസ് കൈൻഡ് ഓഫ് തിങ് ബട്ട് ഇറ്റ് ഇസ് പോസിബിൾ മാത്തമാറ്റിക്കലി. ഓക്കെ, സോ where are we actually? Ah, okay. So we will discuss what is called a bounce. What we this bounce name is Gilbert. ഗിൽബർട്ട് ഗിൽബർട്ട് വാർഷമോബം കേട്ടോ. ആ വാട്ട് ഡു യു മീൻ ബൈ ദിസ് വാർഷമോബം? It says that, this is the way it says, there exists a linear code, there exists a linear code of length n, dimension k, okay, and distance t if n minus 1 c 0 plus n minus 2 no n minus 1 c 1 n minus 1 c d minus 2 is less than 2 raised to n minus 3. Okay, 2 raised to adu kaananilla n minus n minus k n minus k 2 raised to n minus k. Okay, 2 raised to n minus k. Okay, this is what we call Gilbert-Warshamov bound. So what does it say? There is a linear code of length n, dimension k and distance d if the sum is less than 2 raised to n minus k, and I hope you know what. Okay, 2 raised to n minus k. Okay. അപ്പൊ ഹാമിങ് ബോർഡിനെക്കാട്ടിലും ചെറുതായി നിന്നാ തീർച്ചയായും ഉണ്ട് എന്നാണ് പറയുന്നത്. So what is to be done? So let us try to briefly think about this inequality. We want to prove such a thing, isn't it? We have given this. Condition is given, that is n minus 1 c 0 plus n minus 1 c 1 plus etc. n minus 1 c d minus 2 is less than 2 power n minus k. This is given. Now what is our aim? We have to prove that the existence of a linear code c of length n, okay, dimension k, okay, it's a distance d, with the d distance d. So you are asked to construct such a code. Okay. To construct such a code, it is enough if we construct a partition matrix, isn't it? I am going to cancel this maybe because of a space constraint. Okay. So we wanted to construct such a code, isn't it? അങ്ങനെ ഒരു കോഡ് കൺസ്ട്രക്ട് ചെയ്യുന്നതിന് പകരം വി ഹാവ് ടു കൺസ്ട്രക്ട് എ പാർട്ടിഷൻ മാട്രിക്സ്. യു നോ ദാറ്റ് ദേർ ആർ ജനറേറ്റർ മാട്രിക്സ് ആൾസോ ആൻഡ് ദേർ പാർട്ടിഷൻ മാട്രിക്സ്.
also there. So what will be the what should be the dimension of this partition matrix? We wanted to construct a C. Oh yeah, n minus k into n, not n minus k, n minus k. Order of h. N iteration. Okay. And of course, over k equal to zero. N by n minus k. Order n by n minus k. No. Column vectors are linear in the beginning. താഴോട്ട് എക്സ് ഐ എന്നുള്ള രൂപത്തിലല്ലേ ഇത് കോളം വെക്റ്റേഴ്സ് അല്ലേ ലീനിയർലി ഇൻഡിപെൻഡന്റ് പറയുന്നത് അതന്നെ നമ്പർ ഓഫ് കോളംസ് എൻ മൈനസ് കെ ജിയുടെ ഓർഡർ ശരിക്കും കെ ബൈ എൻ എന്നല്ലേ രണ്ടും ഇങ്ങനെ ഒരേ ഇതില് വരില്ലല്ലോ എവരി ഡി മൈനസ് വൺ കോളംസ് of H are linearly independent. If you are able to construct such a matrix, then from that we can generally construct what we call C, isn't it? Okay. Now let us see this. So you take any Cj. Or maybe C1, you take C1. C1, from where you remember that from k raised to n minus k. So our columns are of length n minus k. Serial length. Column on n minus k, length of column in there. Column in the length n. Column in the length n. N minus k column. ഇത് എത്ര ഭാഗം ഉണ്ട് എൻ റോസ് ഉണ്ട് എത്ര കോളം ഉണ്ട് എൻ മൈനസ് കെ കോളം ഉണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ അവർ എൻ മൈനസ് കെ ബൈ എൻ ആണ് കൺസിഡർ അല്ല പാരിറ്റി ചെക്ക് എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണല്ലോ ഓർഡർ വരിക അതുകൊണ്ട് അതിന്റെ Also, now I can span this C1, isn't it? I can span this C1. I can span this C1. And we will take another C2 from here to n minus k. And C2 is not in span. Okay? So this is... Now, it will go on like this. So now what we are going to do is for 2 less than or equal to j less than or equal to n, let Pj be a code word. Be a word, I can say word. Word. Such that. Now this is quite important. Cj is a word. We choose Cj be a word such that. Cj is not in, okay, in the linear span of, in this d minus 1 column, so there is a linear independent, so the linear span of d minus 2 or fewer,
pure of vector p1, q2, etc. pj minus 1. This is the construction. സാർ ആ ഡി മൈനസ് ടു എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അത് ഡയമെൻഷൻ ആണ്, ഡയമെൻഷൻ നമ്മളെ തൊട്ട് മുന്നേ പ്രൂഫ് എന്താ പറയുന്നത്? തൊട്ട് മുന്നേ പറയുന്ന തിയറം എന്താ പറയുന്നത്? അല്ല, അതിന് മുന്നത്തെ തിയറം എനിക്ക് ഏതാ ഓർമ്മ. ആ ഡി മൈനസ് വൺ ഷുഡ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് കെ എന്നാ പറയുന്നത്. ഡി മൈനസ് വൺ എന്താ? അപ്പൊ നമ്മൾ ഡി മൈനസ് വണ്ണിനകൾ ഇതിനേക്കാളും ചെറുത് ആയ ഒരെണ്ണത്തിന്റെ ലീനിയർ കോമ്പിനേഷൻ പോലും വരരുതെന്നാണ് നമ്മൾ പറയുന്നത്. അല്ല, ഈ സ്പാൻ ഓഫ് സി വൺ സി ടു എക്സെട്ര സി ജെ മൈനസ് വണ്ണിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പോലെ അങ്ങനല്ലല്ലോ. അത്ര നമുക്ക് ആവശ്യമില്ല ശരിക്കും. നമ്മുടെ ആവശ്യം ഡി മൈനസ് വണ്ണിനേക്കാളും ചെറുതോ ഈക്വലോ ആയാൽ മതി. അപ്പൊ നമുക്ക് ഇത്രയും വേണ്ട. ഇത് ജെ എന്ന് പറഞ്ഞാൽ ഡി യേക്കാളും കൂടാല്ലോ, നമുക്കറിയില്ലല്ലോ. നമ്മുടെ ഒരു മാട്രിക്സ് ഉണ്ടാക്കുകയല്ലേ? ആ നമ്മളുണ്ടാക്കുന്ന മാട്രിക്സിന് ആദ്യത്തെ തിയറം പറയുന്നത് ഡി മൈനസ് വൺ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് കെ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ലീനിയർ സ്പാനിൽ ഇത് ഡി മൈനസ് വൺ ആണെന്ന് വിചാരിക്കുക. നമ്മുടെ ആവശ്യം നടക്കരുത്. നമ്മുടെ ആവശ്യം ഡി മൈനസ് ടുവിനേക്കാളും ചെറിയ ലീനിയർ കോമ്പിനേഷൻസിൽ ഉണ്ടാവരുതെന്നാണ്. അതാണ് ആ കൺസ്ട്രക്ഷന്റെ ഒരു ചെറിയ ആ ബൗണ്ട് പറയുന്നത്. സിംഗിൾട്ടൺ ബൗണ്ട് പറയും. അതുകൊണ്ടാണ് അത് അങ്ങനെ എഴുതി. അപ്പൊ ഇനി അപ്പൊ ഇനി ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇനി അപ്പൊ എന്റെ ഒരു ചോദ്യം എന്ന് വെച്ചാല് നമ്പർ ഓഫ് ഇതെങ്ങനെ എന്താ ദ നമ്പർ ഓഫ് വെക്ടർ ഇതിനകത്ത് ഉണ്ടാകുന്ന ഈ ഡി മൈനസ് ടുവിന്റെ കോമ്പിനേഷൻ ഉണ്ടാകാവുന്ന ആകെ മൊത്തം വെക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് വേർഡ്സ് ഇൻ ദ ലീനിയർ സ്പാൻ, ഇൻ ദ ലീനിയർ സ്പാൻ ഓഫ് ഡി മൈനസ് ടു ഓർ ഫ്യൂവൽ ഓഫ് C1, C2, etc. Cj minus 1. Bracket 2, less than or equal to j, less than or equal to n. ഇത് എന്തായിരിക്കും എന്നാണ് നമ്മുടെ ചോദ്യം. എന്താണ് j മൈനസ് 1 വരെയുള്ള വെക്ടേഴ്സിൽ നിന്ന് ഡി മൈനസ് ടുവോ അതിന്റെ കുറവ് ലീനിയർ കോമ്പിനേഷനോ എടുത്തു കിട്ടുന്ന എല്ലാ വെക്ടേഴ്സിനും കളക്ഷൻ ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. എത്ര എണ്ണം ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സമ്മേഷൻ സമ്മേഷൻ ഐ ഈക്വൾ ടു സീറോ ടു ജെ മൈനസ് വൺ ഡി മൈനസ് ടു ഡി മൈനസ് ടു ലീനിയർ കോമ്പിനേഷന്റെ വല്ല എ ഐ എന്ന് കൊടുക്കാം. എ ഐ ജെ മൈനസ് ജെ മൈനസ് വൺ അല്ലേ, ജെ മൈനസ് വൺ സി ഐ സി ജെ സി വൺ സഫിക്സ് എന്ന് കൊടുത്താ പോരെ. ഇത്രയെണ്ണം സമ്മേഷൻ ജെ ഈക്വൽ ടു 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 എൻ ഓർഡർ ദിസ് ഈസ് സെയിം ആസ് ഐ ഈക്വൽ ടു സീറോ ടു ഡി മൈനസ് ടു
n minus 1 ci. I just replace this j by n. Because this j varies. See. I sum less than or equal. ഓരോ ജയിച്ചും ഈ സമ ഈക്വലാണോ? ആണ് തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ സപ്പോസിഷൻ. So we have actually constructed such a thing, matrix. Now the rest of the thing, you, whatever you have studied earlier. What is this property of this matrix? This matrix has the property, X has the property that any D minus 1 columns are linearly independent. Are D minus 1 columns linearly independent? അല്ല നമ്മൾ ഡി മൈനസ് ടുവിന്റെ ലീനിയർ കോമ്പിനേഷൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഡി മൈനസ് വൺ ഏത് ഡി മൈനസ് വൺ എടുത്താലും അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. ശരിയല്ലേ? ഡി മൈനസ് വൺ അല്ലേ? നമ്മൾ നൾ സ്പേസ് പറഞ്ഞായിരുന്നു. അല്ലല്ല സാർ പറഞ്ഞു. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ജനറേറ്റർ മാട്രിക്സ് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ പറഞ്ഞ മാട്രിക്സിൽ നിന്ന് ഒരു ജനറേറ്റർ മാട്രിക്സ്, അത് അതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് മാട്രിക്സ് എന്ന് പറയുന്നത് നമ്മൾ ആ ഇതിന്റെ ഒരു നൾ മാട്രിക്സ് എന്ന രീതിയിൽ സംസാരിക്കാം. എ ഇൻറ്റു ബി സീറോ ആവുന്ന രീതിയിൽ കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, ആ മാട്രിക്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനർത്ഥം നമ്മൾ ആ നൾ മാട്രിക്സ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നൾ സ്പേസ് എന്ന് പറയണം, നൾ മാട്രിക്സ് എന്ന് പറയുന്നത് നൾ സ്പേസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, നൾ സ്പേസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് വേണ്ട എല്ലാ എന്താ പറയാ അതിന്റെ ലെങ്ത് എൻ ആയിരിക്കും, ഡിസ്റ്റൻസ് അറ്റ്ലീസ്റ്റ് ഡി ആയിരിക്കും, ഡയമെൻഷൻ അറ്റ്ലീസ്റ്റ് കെ ആയിരിക്കും. ഇങ്ങനെ കിട്ടുന്ന ലീനിയർ ഓർഡർ n മൈനസ് കെ ബൈ n ഫോർമുല ആയിരുന്നില്ലേ? അപ്പൊ പിന്നെ നമ്മുടെ n മൈനസ് കെ ഇൻറ്റു എൻ അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ജിയുടെ ഓർഡർ എന്തായിരിക്കും? എൻ ബൈ എൻ മൈനസ് കെ ആയിരിക്കും. അതിന്റെ അതിന്റെ ലെങ്ത് എന്ന് പറയുന്ന എന്തും ഡയമെൻഷൻ കെ അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഡി യു ആയിരിക്കും, കെ ആയിരിക്കും, സോറി അറ്റ്ലീസ്റ്റ് കെ ആയിരിക്കും, ഡിസ്റ്റൻസ് ഡി യു ആയിരിക്കും. അതാണ് നേരത്തെ ഉപയോഗിച്ച കണ്ടീഷൻസ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടാണ് ഈ പറയുന്നത്. എനിക്ക് ഇതില് ഡി മൈനസ് വൺ ലീനിയർലി ഇൻഡിപെൻഡന്റ് എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാക്കില്ല. എനിക്ക് ഡി മൈനസ് ടു മനസ്സിലാക്കി. ഡി മൈനസ് ടു ലീനിയർ സ്പാൻ എടുക്കുക എന്താ പറയുന്നത്, ഡി മൈനസ് ടു ഡി മൈനസ് ടു അതിനേക്കാളും കുറവുള്ള ഏത് കോമ്പിനേഷനിലും വരാതിരുന്നാൽ മതി. അപ്പം എന്തായിരിക്കും അതിന്റെ സംഭവം? ഡിസ്റ്റൻസ് ഡി മൈനസ് വൺ ആണെന്നല്ലേ പറയാ? ഏതിന്റെ ഡിസ്റ്റൻസ് ഡി മൈനസ് വൺ ആണെന്ന് പറയുന്നത്? തന്നിട്ടുണ്ട്. സീഡ് ഡയമെൻഷൻ എത്ര? ഡി മൈനസ് വൺ സ്നേഹ. അല്ല, നമ്മള് സി ജെ പറയുന്ന ആളെ എടുത്തത് എങ്ങനെയാണ്? ഡി മൈനസ് ടുവോ അതിൽ കുറവോ ആൾക്കാരോട് ലീനിയർ അവരെ സ്റ്റാൻഡ് ഇല്ലാത്തെന്ന്. അപ്പോ ഓൾറെഡി ഡി മൈനസ് ടു വരെ നമുക്ക് ഉണ്ടെങ്കിൽ ഇത് അടുത്ത ആളല്ലേ? മൊത്തം ഡി മൈനസ് വൺ വെക്ടേഴ്സ് ആവില്ലേ?
ആ പി ജി എന്ന് പറയുന്നത് അടുത്ത ആ ഡി മൈനസ് വൺ വെക്ടർ അങ്ങനെ എനിക്ക് തോന്നിയത് അപ്പൊ മൊത്തം മനസ്സിലായി. ശരിയാവില്ലേ? ഓക്കെ, അപ്പൊ അപ്പൊ ഈ തിയറം പറയുന്ന ഇതിന്റെ പ്രൂഫ് ഒന്നും ഒരു പുസ്തകം പറഞ്ഞിട്ടില്ല ഞാൻ, പിന്നെ അതൊന്ന് ഒന്ന് നോക്കി എല്ലാത്തിനും വെറുതെ പ്രൂഫ് വേണ്ട, തിയറം മാത്രം മതി എന്ന് പറയുന്നത് ശരിയല്ലാന്ന് തോന്നിയതുകൊണ്ടാണ് പ്രൂഫ് ചെയ്ത്. ഇതിന്റെ കൊറോണറി ഉണ്ട്, കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന എന്റെ തോന്നല്. കൊറോണ പറയുന്ന ഇതാണ്, ഇഫ് എൻ ഈസ് നോട്ട് ഈക്വൽ ടു വൺ, ഇഫ് എൻ ഈസ് നോട്ട് ഈക്വൽ ടു വൺ ആൻഡ് ഡി ഈസ് നോട്ട് ഈക്വൽ ടു വൺ, എൻ ഈസ് നോട്ട് ഈക്വൽ ടു വൺ ആൻഡ് ഡി ഈസ് നോട്ട് ഈക്വൽ ടു വൺ, ദെൻ ദേർ എക്സിസ്റ്റ് എ ലീനിയർ പോൾ സി of length n, of length n and distance d, and distance d. Okay, if mod c greater than or equal to 2 raised to n minus 1 divided by നേരത്തെ പറഞ്ഞ സം സിഗ്മ k equal to 0 to n minus 1 0 to n minus 1 alla 0 to d minus 2 d minus 2 n minus 1 c okay full over bound ആണ്. പറ്റില്ലല്ലോ മാക്സിമം എടുത്തത് നമ്മള് എൻ മൈനസ് സി എന്നുള്ളതിനെ നമ്മൾ അതിന് ജനറലൈസ് ചെയ്തു, 2 റേസ് ടു n മൈനസ് കെ എന്ന് പറയുന്നത് നമ്മൾ ജനറലൈസ് ചെയ്ത് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ആ പക്ഷെ ഇനീക്വാളിറ്റി തിരിഞ്ഞായിരുന്നല്ലോ, ഇനീക്വാളിറ്റി നേരത്തെ തിരിഞ്ഞിട്ടായിരുന്നല്ലോ. ഒരു മിനിറ്റ്, ആദ്യത്തെ ഇത് പറയുന്നത് ഡൈമെൻഷനെ കുറിച്ചൊന്നും പറയുന്നില്ല അല്ലേ? ആ ഡിസ്റ്റൻസ് ആണ്. ആ അതിന്റെ പ്രൂഫിന് കുഴപ്പമില്ല, ലോഗരിതം എടുത്ത് ചെയ്യണമെന്നുള്ളതാണ് അവർ പ്രൂഫ് തരാത്തത്. ആ കുറച്ചൊരു എന്താ പറയാ, വേണം അത് പറഞ്ഞുതരാം, അത് ഒത്തിരി കണക്കടായതുകൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മള് നമ്മൾ ഇതിന്റെ ഒരു 2 raised to n-1 എന്ന് പറയുന്നത് എന്താണെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ പ്രൂഫ് പറഞ്ഞുതരാം, കാരണം അതിനൊരു കുറച്ചൊരു എന്താ കൺസ്ട്രക്ഷന്റെ ഒരു ലോകരത ഉണ്ട്, അത് ഞാൻ നോക്കി ഞാൻ നാളെ നോക്കി പറയാം. വേണമെങ്കിൽ കൊറോണ ആയതുകൊണ്ട് അപ്പൊ എന്താ ഇത് ഇത് കാണിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ വേണ്ട രീതിയിൽ ഒരു ഡയമെൻഷൻ കെ ചൂസ് ചെയ്താൽ മതി, ഈ സിയുടെ ഡയമെൻഷൻ കെ ചൂസ് ചെയ്താൽ മതി. If you choose properly k, then this will work. This will work. Mm-mm.
ഓക്കെ നമുക്ക് നോക്കാം തൽക്കാലം നമുക്ക് നോക്കാം സമയം കിട്ടുകയാണ് അത് ചെയ്യും. ഇനി ഒരു രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് നോക്കാം. ഇപ്പൊ ഇതാ ചോദ്യം, ഒരു എക്സാം നേരത്തെ പറഞ്ഞ എക്സാം Does there exist a linear pole? Does there exist a linear pole of length n, of length n equal to 9, n equal to 9, dimension k equal to 2 and distance 5? Sorry. Distance d equal to 5. നമ്മളിപ്പോ ഇവിടെ ചെയ്യാൻ പോകണത് നമ്മൾ ഗിൽബർട്ട് വാഷ്മോൻ വാഷാമോ ബൗണ്ട് കണ്ടു എന്നാ നോക്കും. അപ്പൊ എന്താ ചെയ്യാൻ, എൻ മൈനസ് വൺ സി സീറോ പ്ലസ് എൻ മൈനസ് വൺ ഫൈവ് ഡി മൈനസ് ടു എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ എൻ എത്രയാണ്? നൈൻ. സീറോ പ്ലസ് എയ്റ്റ് സി വൺ പ്ലസ് ഡിസ്റ്റൻസ് ഫൈവ് ആണ്. അപ്പൊ നമ്മൾ ത്രീ വരെ എടുത്താണ്. എയ്റ്റ് പി ടു പ്ലസ് എയ്റ്റ് പി ത്രീ എത്രയത്? എയ്റ്റ് സീറോ പ്ലസ് പ്ലസ് ഇനി 2 പവർ n മൈനസ് കെ എന്താണ്? 2 പവർ n മൈനസ് കെ ഈസ് 2 പവർ 9 മൈനസ് 2 ഈസ് 2 പവർ 7 ഈക്വൽ ടു എന്താണ്? 128. ഓക്കെ, സോ വി ഹാവ് സോ ദെയർഫോർ 93 ഈസ് ലെസ് ദാൻ 128. 93 ഈസ് ലെസ് ദാൻ 128. ഓക്കെ, സോ സച്ച് ഫോർ എക്സിസ്റ്റ്, സച്ച് ഫോർ എക്സിസ്റ്റ് ബൈ ഗിൽബർട്ട് വാഷാമോവ് ബൗണ്ട്. അപ്പൊ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഗിൽബർട്ട് വാഷാമോവ് ബൗണ്ട് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു കോഡ് ഉണ്ടാവും എന്നാണ്. പക്ഷെ ഇങ്ങനെ അല്ലെങ്കിലും, ഇങ്ങനെ അല്ലെങ്കിലും അത് പറയാം നമുക്ക് മനസ്സിലാ. നമുക്ക് ഹലോ പറയാൻ പറ്റുമോ? എന്ത് സാർ പറയാൻ പറ്റുമോ? അങ്ങനെ ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടി സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ? ഇല്ലല്ലോ. ഈ സമ്മ ലെസ് ദാൻ 2^(n-k) അല്ലെങ്കിൽ അങ്ങനെ ലീനിയർ കോഡ് എക്സിസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് വെച്ച് പറയാൻ പറ്റില്ല. പറയുന്നത് 14C0 പ്ലസ് 14C1 പ്ലസ് 14C2 പ്ലസ് 14C3 കിട്ടിയോ?
256. പറയാൻ പറ്റില്ല. ഓക്കേ, ഇനീക്വാളിറ്റി ഡെസിമൽ ഫോം. അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെ ഹാമിംഗ് ബോണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാലോ. നോക്കിക്കോളൂ, ഹാമിംഗ് ബോണ്ട് വെച്ചിട്ട് നോക്കൂ എന്തായാലും. അതോട് നോക്കിട്ട് നമുക്ക് ഹാമിംഗ് ബൗണ്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഉണ്ടാകാം ഉണ്ടാകാതിരിക്കുന്ന പറയാൻ പറ്റും. ഹാമിംഗ് ബൗണ്ട് എന്താ പറയുന്നത്? ലീനിയർ കോഡിന്റെ കാർഡിനാലിറ്റി എന്ന് പറയുന്നത് ലെസ് ദാൻ 2n ബൈ NC0 പ്ലസ് NC1 പ്ലസ് NCT, വേർ ടി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ഈക്വൽ ടു 2t പ്ലസ് 1 ടു ടി പ്ലസ് 2 ആയിട്ടുള്ള പോലെ. അങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ, അല്ല അങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ എന്നല്ല, ഒരു ലീനിയർ കോഡ് ഉണ്ടെങ്കിൽ ഇത് സാറ്റിസ്ഫൈ ചെയ്തേ മതിയാവും. അത് വെച്ച് നമുക്ക് ഉണ്ടോ ഇല്ലോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് സാറ്റിസ്ഫൈ ചെയ്തില്ല എന്ന് കിട്ടിയതാണെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് പറയായിരുന്നു. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. നമ്മുടെ ബേസിക് ആയിട്ട് നമ്മുടെ ഇഷ്യൂയില് ഇപ്പോഴും ഇങ്ങനെ ഒരു കോഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ്? ശ്രീലക്ഷ്മിയുടെ സെമിനാർ അല്ലേ? ആ, ഇനിയിപ്പോ ശ്രീലക്ഷ്മിയുടെ സെമിനാർ ആണ്. അപ്പൊ ഞാൻ ഈ എന്താ പറയാ, ഷെയർ ചെയ്തേ സ്ക്രീന്. ഇല്ല, ബോർഡിന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സെമിനാറാണ്. എന്താ പറയാ, ശ്രീലക്ഷ്മിയാണ് എടുക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ശ്രീലക്ഷ്മി പറയാൻ പോകുന്ന ടോപ്പിക് ഒരു പക്ഷെ സെമിനാർ ആണെങ്കിൽ, എനിക്കറിയില്ല നിങ്ങൾക്ക് സെമിനാർ ആണെന്ന്, നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ല, നമുക്ക് എപ്പോഴും അങ്ങനെയല്ല, നമ്മള് മോശമാവുന്ന പരിപാടിയില്ല, നന്നാവുമല്ല. പിന്നെന്താ, അല്ല അത് എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ചെയ്യാന്ന് പറയുമ്പോഴേ. അല്ല, അതിനകത്താണ് കാര്യം കിടക്കുന്നത്. ഒരുക്കിണ്ട്. അതെ അതെ, ഓക്കെ, ഞാൻ ഇനി ഷെയർ ചെയ്തോട്ടെ. ഷെയർ ചെയ്യാം.
അടിപൊളിയല്ല, നമ്മള് ശ്രീലക്ഷ്മി എല്ലാരെയും കടത്തിട്ട്. ഇനി അടുത്ത ആൾക്കാർക്ക് പ്രഷർ വേണം, പഴയത് പ്രസന്റ് ചെയ്ത ആൾക്കാർക്ക് പ്രസന്റ് ചെയ്ത് പോരാ എന്നൊരു തോന്നൽ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ അല്ലായിരുന്നു പ്രസന്റ് ചെയ്യുന്നത്, നേരത്തെ ആൾക്കാർ പ്രസന്റ് ചെയ്തിട്ടുണ്ടാവും, അവർക്ക് പോരാ. ഞാൻ മാത്രമേ ഉള്ളൂ. ആ ശരി. ആ അപ്പൊ തന്നെ ഉദ്ദേശിച്ച വേറെന്തോ. അല്ല, ഒരു കാര്യം ചെയ്താ മതി. ശ്രീലക്ഷ്മി പ്രസന്റ് ചെയ്യുന്നത് എടുത്തിട്ട് എന്താ ചെയ്തിരുന്നത്? ഒരു വിൻഡോ. അതെ, ഇപ്പൊ ഇപ്പൊ ശ്രീലക്ഷ്മി പ്രസന്റിംഗ് ആണ്. അപ്പൊ അതിന്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ ഒരു വിൻഡോ, എന്നിട്ട് ഒരു എ വിൻഡോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടോ നോക്കൂ. യുവർ എൻഡയർ സ്ക്രീൻ എ വിൻഡോ എ ക്രോം ടാബ്. ഏതിലാണ് സർ പ്രസന്റ് സ്ക്രീൻ കൊടുക്കുമ്പോൾ? സ്റ്റോപ്പ് ഷെയറിംഗ് കൊടുക്കണം ആദ്യം, എന്നിട്ട് വീണ്ടും പ്രസന്റ് ചെയ്യണം. അപ്പൊ സൈഡിൽ കാണും. ഒരു മിനിറ്റ് കേട്ടോ. ആ പ്രസന്റിംഗ് ചെയ്യും. ആ സ്റ്റോപ്പ് ചെയ്തു. ഇനി എന്നിട്ട് പ്രസന്റ് നൗ എന്നുള്ള ഓപ്ഷനിൽ വിൻഡോ എന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, നോക്കാം. ഇത് പ്രസന്റ് സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. മൊബൈൽ ആണോ? അതെ, ഫോർ മൊബൈൽ ആണ്. ആ അതെ. ായിരുന്നു പക്ഷെ അതില് ഇതില് പ്രസന്റ് സ്ക്രീൻ വരാറുണ്ട്. വരാറുണ്ട്. അത് സ്ലൈഡ്സിൽ അവർ എന്തൊക്കെയോ ക്വസ്റ്റ്യൻ ചോദിച്ചു, അതാണ് ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. എന്തെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടല്ലോ, ശ്രീലക്ഷ്മി എടുത്തത് കാണുന്നില്ല. ആ ഉദ്ദേശിച്ചു. പക്ഷെ അതില് ഞാൻ പ്രസന്റ് ഓൺ ദിസ് ഡിവൈസ് എന്നാണ് കൊടുത്തത്. അതിന് വരും മീറ്റിംഗ് കൊടുത്താൽ ശരിയാവോ? ആ പ്രസന്റ് ടു മീറ്റിംഗ് അല്ലെ, പ്രസന്റ് ടു ഷെഡ്യൂൾഡ് മീറ്റിംഗ്സ്. അതല്ല, ഇപ്പോഴത്തെ ഉള്ളതാണ്. ഡിവൈസ് കൊടുത്ത് നോക്കട്ടെ. ഡിവൈസ് കൊടുത്ത് നമുക്ക് കിട്ടാൻ വഴിയില്ല. ആ വന്നു വന്നു വന്നു. ഓക്കെ ഓക്കെ, വന്നു വന്നു. ആണോ? ഡിവൈസ് ഷെയറിംഗ് ആണ്. അല്ല പക്ഷെ ചെറുതല്ലേ? അല്ലാണ്, ഫുള്ളാണ്. എനിക്ക് ചെറുതായിട്ടാ കാരണം, അതുകൊണ്ട് ചോദിച്ചാണ്. ഫോണി ചെറുതാകും ചോദ്യം കൂടെ ചോദിക്കാൻ ശ്രീലക്ഷ്മി പറഞ്ഞില്ല. ബാക്കിയുള്ള അതറിയാ, അതാണ് ഇങ്ങനെ ആയത്. അല്ല ചോദ്യം ചോദിക്കാം, അതൊന്നും പ്രശ്നമില്ല. ബാക്കി ഫോണിൽ കാണുന്നവർക്ക് കറക്റ്റ് ആയി കാണുന്നുണ്ടോ? ഓ, ഞങ്ങൾക്ക് എനിക്ക് വളരെ വൃത്തിയായിട്ട് കാണുന്നുണ്ട്. അല്ല, ലാപ്പ് അല്ലേ സർ? ലാപ്പ് അല്ല, ഫോണ്. നന്നായി കാണുന്നുണ്ടെന്ന് പറഞ്ഞു. കാണുന്നുണ്ട്. ഓക്കെ, ആ അപ്പൊ കുഴപ്പമില്ല. ഇനി ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. അപ്പോ എന്റെ സെമിനാർ ടോപ്പിക് എന്ന് പറയുന്നത് ആസ്കി കോഡ്സ് ആണ്. അത് നമ്മളിപ്പോ ബൈനറി കോഡ്സ് ഒക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇതിനൊക്കെ ഒരു ഹിസ്റ്ററി ഉണ്ട്, എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അതില് ഒരു ഏറ്റവും സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു സ്കീം, കോഡിംഗ് സ്കീമാണ് ഈ ആസ്കി കോഡ്സ് എന്ന് പറയുന്നത്. അപ്പോ അതെന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതില് നമ്മൾ നോക്കാൻ പോകുന്നത് ജസ്റ്റ് ആസ്കി കോഡ്സിന്റെ ഒരു ഹിസ്റ്ററിയും, പിന്നെ അതിൽ എങ്ങനെയാണ് ഇപ്പൊ ആസ്കി കോഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ബൈനറി കോഡ് മാത്രമേ നമ്മൾ ഇവിടെ പഠിക്കുന്നത്. പക്ഷെ ബൈനറി അല്ലാതെ ഡെസിമൽ സിസ്റ്റം, അതായത് റിയൽ നമ്പേഴ്സ്, നാച്ചുറൽ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലും കോഡിംഗ് നമുക്ക് ഉണ്ട്. നമ്മൾ ബൈനറി കോഡ്സ് മാത്രമാണ് പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആസ്കിയിൽ ഈ ഒരു നമ്പറിനെ ബൈനറി കോഡാക്കി മാറ്റുന്നത്, അതുപോലെ ബൈനറി കോഡിന് ഒരു നമ്പറിലേക്ക് കിട്ടുന്നത്, അതിന്റെയൊക്കെ ഒരു കുറച്ചൊരു കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിന്റെ ഒരു ഹിസ്റ്ററി നോക്കാം. ആസ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഫോം ഇതാണ്, അമേരിക്കൻ സ്റ്റാൻഡേർഡ് കോഡ് ഫോർ ഇൻഫർമേഷൻ ഇന്റർചേഞ്ച്. അതിന്റെ ഷോർട്ട് ഫോം ആണ് ആസ്കി എന്ന് പറയുന്നത്. ഇത് കുറച്ച് ഓൾഡ് ആണ്, 1963 ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് നമ്മൾ അവര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7
ബിറ്റ്, അതായത് നമ്മൾ ഡിജിറ്റ്സ് ഇല്ലേ, സീറോയും വണ്ണും ഉപയോഗിച്ചിട്ട് ബൈനറി കോഡ് ആണ് എന്നുണ്ടെങ്കിൽ സെവൻ ബിറ്റ് സ്കീമാണ് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ആ കോഡിൽ. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം ഇപ്പൊ ബൈനറിയുടെ കേസിൽ 2:7 ഇപ്പൊ എത്ര 128 ക്യാരക്ടേഴ്സ് പോസിബിൾ ആവുള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇംഗ്ലീഷ് ആൽഫബെറ്റ്സ് നോക്കുകയാണെങ്കിൽ തന്നെ ഇംഗ്ലീഷ് ആൽഫബെറ്റ്സും കുറച്ച് സിമ്പിൾസും ഒക്കെ ആയിട്ട് വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമേ എൻകോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, 7 ബിറ്റ് ആയിരുന്നു അപ്പോൾ. പക്ഷെ ആലോചിച്ച് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമല്ല വേൾഡിലുള്ളത്, ആലോചിക്കണം 1963 ആണ് ഇയർ എന്ന് പറയുന്നത്. അപ്പോഴേക്കും തന്നെ ഒരുപാട് ലാംഗ്വേജസ് വേൾഡിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജിന് മാത്രം ഇതാക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോ വേറെ ലാംഗ്വേജ് ഗ്രൂപ്പുകാരും ഇതേ കോഡിംഗ് ഉപയോഗിക്കാൻ തുടങ്ങി. ജസ്റ്റ് 128 ക്യാരക്ടേഴ്സേ ഉള്ളൂ, പക്ഷെ വേറെ ലാംഗ്വേജ് ഗ്രൂപ്പ്സും ഇതേ കോഡിംഗ് ഉപയോഗിക്കാൻ തുടങ്ങി. അതായത് ഓരോ കോഡിനും അവർ അവരുടെ ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു പ്രോബ്ലം എന്തായിരിക്കും വരിക? പല ലാംഗ്വേജസ് അറ്റ് ദ സെയിം ടൈം നമ്മൾ ഇൻഫർമേഷൻ എന്താണ് മാറ്റാൻ ഉപയോഗിക്കുമ്പോൾ ഏത് ക്യാരക്ടർ, ഒരു ക്യാരക്ടർ കിട്ടിയാൽ ഏത് ലാംഗ്വേജുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും എന്നുള്ളത് എപ്പോഴും ഒരു പ്രശ്നമായിരിക്കും അല്ലേ. കാരണം ഒരു ക്യാരക്ടർ, ഒരു കോഡ് എന്ന് പറയുന്നത് പല ക്യാരക്ടേഴ്സ്, പല ലാംഗ്വേജസിലെ പല ക്യാരക്ടേഴ്സിനോടാണ് അസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അതൊന്ന് സോൾവ് ചെയ്യാൻ കുറച്ചും കൂടെ ഒന്ന് മാറ്റാനായിട്ടാണ് യൂണികോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഡിംഗ് സ്കീം വന്നത്. അത് ആസ്കിയിൽ നിന്നും കുറച്ചും കൂടെ ഇംപ്രൂവ്ഡ് ആയിട്ടാണ് വന്നത്. അതായത് 8 ബിറ്റ് ആണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കൊരു 256 കോഡ്സ് പോസിബിൾ ആണ്. അത് മാത്രമല്ല ആ സ്കീമിൽ അവർ ഓരോ ലാംഗ്വേജിനും എങ്ങനെ വേണം എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലാത്തതിനും പോസിബിൾ ആയിരുന്നു. അപ്പൊ അതൊരു യൂണിവേഴ്സൽ എന്താ പറയാ സ്റ്റാൻഡേർഡ് ഉള്ള, അതായത് എല്ലാ ഓൾമോസ്റ്റ് ഓൾ ലാംഗ്വേജസിനും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു സ്കീമായിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ആസ്കി കോഡ്സിലെ ആ കോഡുമായിട്ട് ഇവർക്ക് റിലേഷൻ ഉണ്ടായിരുന്നു, അതിന് വലിയ മാറ്റങ്ങൾ വരുത്താതെ കൂടുതൽ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാണ് അവർ ചെയ്തത്. ഓക്കെ, അപ്പോ അതാണ് ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇപ്പോഴത്തെ ഈ പ്രസന്റ് സിറ്റുവേഷൻ, ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായി യൂസ് ചെയ്യുന്ന യൂണികോഡ് സ്കീം എന്ന് പറയുന്നത് UTF-8 ആണ്. UTFന്റെ ഫുൾ ഫോം യൂണികോഡ് ട്രാൻസ്ഫർമേഷൻ ഫോർമാറ്റ്. അപ്പൊ UTF-8 എന്ന് പറയുമ്പോൾ ആ 8 എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ 8-ബിറ്റ് സ്കീം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 8-ബിറ്റ് അല്ലാതെ ലാർജർ ബിറ്റ്സ് ഉള്ളതും ഉണ്ട് എന്നാണ് അതിനർത്ഥം. UTF-16 UTF-32 അങ്ങനെ 16-ബിറ്റിന്റെയും 32-ബിറ്റിന്റെ എല്ലാം ഇൻഫർമേഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടറിലായാലും പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ടല്ലോ, അപ്പൊ ഇതിലൊക്കെ ഇത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ കൂടുതൽ ലാംഗ്വേജസ്, അപ്പൊ ഈ UTF-16 UTF-32 പോകുമ്പോൾ നമുക്ക് ഒരുപാട് ലാംഗ്വേജസിന് കോഡിംഗ് കൊടുക്കാൻ ഒരു പോസിബിലിറ്റി കിട്ടുകയാണ്. ഓക്കെ, പക്ഷെ മോസ്റ്റ് പ്രിഫറൻസ് ഉള്ളത് UTF-8 8 is a common encoding format on the desk. Okay. അപ്പൊ ഇവിടെ യൂണിക്കോഡ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്യാരക്ടറിനും ഒരു കോഡ് അസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെ ഓരോ ലാംഗ്വേജിൽ യൂസ് ചെയ്യാന്നുള്ള സ്കീംസ് ആണ് UTF-8 പറയുന്നത്. അതിനെ കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം നമുക്ക് അത്ര വയബിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജിലല്ല അവരത് പറയുന്നത്. കാരണം കൂടുതലും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ കുറെ പ്രോഗ്രാമിങ്സ് ഒക്കെ വരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു അതിനെ കുറിച്ച് ചെറിയ ഇൻഫർമേഷൻ അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ ആസ്കി എന്ന് പറയുന്നത് കുറച്ച് ഓൾഡ് ആയിട്ടുള്ളതാണ്, അതിന്റെ ഇംപ്രൂവ്ഡ് വേർഷൻസ് ആണ് യൂണികോഡുകാർ കൊണ്ടുവന്ന് UTF-8 അതുപോലെ UTF-16 ഒക്കെ. പക്ഷെ മോസ്റ്റ് കോമൺലി യൂസ്ഡ് ആയിട്ടുള്ള കോഡിംഗ് സ്കീം എന്ന് പറയുന്നത് UTF-8 ആണ്. ഓക്കെ, ഇനി പറയുന്നത് ആസ്കിയിൽ രണ്ട് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒന്ന് പ്രിന്റബിൾ ക്യാരക്ടേഴ്സ്, പിന്നെ ഒന്ന് കൺട്രോൾ ക്യാരക്ടേഴ്സ്. അതായത് ഇപ്പൊ പ്രിന്റബിൾ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലെറ്റേഴ്സ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ചിട്ടാണ് പറയുന്നത്, ലെറ്റേഴ്സ് അതുപോലെ സിമ്പിൾസ്, പങ്ക്ച്വേഷൻ മാർക്ക് ഇതൊക്കെ ഉണ്ടല്ലോ. നമുക്കൊരു ഇംഗ്ലീഷിലൊരു സെന്റൻസ് എഴുതണമെങ്കിൽ പോലും ആൽഫബെറ്റ്സും അതുപോലെ പങ്ക്ച്വേഷൻ മാർക്കൊക്കെ വേണം. അപ്പൊ ഇതൊക്കെ കൂടെ ചേർന്നതാണ് പ്രിന്റബിൾ ക്യാരക്ടേഴ്സ്. അതായത് നമ്മൾ ചെയ്യുമ്പോൾ അത് പ്രിന്റ് ചെയ്ത് കിട്ടുന്ന അല്ലെങ്കിൽ ആ കാണാൻ പറ്റുന്നത്. ഓക്കെ, പക്ഷെ കൺട്രോൾ ക്യാരക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെയ്യുന്ന സമയത്ത് കുറെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യണം. അതായത് സ്പേസ് വരണം, അതല്ലെങ്കിൽ അതാണ് ടാബ് കീ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനൊന്നും അതൊന്നും നമുക്ക് അവിടെ കാണുന്നില്ല.
ഒരു ക്യാരക്ടർ ആയിട്ട് അവിടെ വരുന്നില്ല. നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ അത് പോകുന്നു, പക്ഷെ അത് കൺട്രോൾ ചെയ്യാനും ഒരു കോഡ് വേണ്ടേ. ഡിലീറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ അത് റീഡ് ചെയ്യണമെങ്കിൽ ഒരു കോഡുമായിട്ട് അത് അസൈൻ ചെയ്തിരിക്കും. അപ്പൊ അതാണ് കൺട്രോൾ ക്യാരക്ടേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചില ഓപ്ഷൻസ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പുതിയ പാരഗ്രാഫിലേക്ക് പോകണം എന്ന് പറയാനായിട്ട് ആ കമാൻഡ് കൊടുക്കാൻ ഒരു കോഡ് വേണം. അങ്ങനെയുള്ള കോഡുകളാണ് കൺട്രോൾ ക്യാരക്ടേഴ്സ് എന്നുള്ള സെക്ഷനിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ആസ്കി കോഡിൽ ഞാൻ പറഞ്ഞു ഡെസിമൽ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്, ബൈനറി സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡെസിമൽ സിസ്റ്റത്തിൽ 0 മുതൽ 31 വരെയും 127 ഈ നമ്പേഴ്സ് ആണ് ഈ കൺട്രോൾ ക്യാരക്ടേഴ്സിന് അസൈൻ ചെയ്തിരിക്കുന്ന നമ്പേഴ്സ്. ഓക്കെ, 0 to 31 ഉം 127. ഓക്കെ, ഇതിൽ 127 എന്ന് പറഞ്ഞാണ് ഡിലീറ്റ് ഓപ്ഷൻ ഉള്ള കോഡ്. ഇനി ബാക്കി നമ്പേഴ്സ് ഉണ്ട് അല്ലോ. ഇപ്പൊ നമ്മൾ ഇത് പറയുന്നത് 8 ക്യാരക്ടേഴ്സിൽ പറയുമ്പോൾ മൊത്തം 256 വരെ ഉള്ളതുണ്ട്, 0 മുതൽ 255 വരെ ഉള്ളതുണ്ട്. അപ്പൊ അത് ബാക്കി നമ്പേഴ്സ് എല്ലാം നമ്മുടെ ലോവർ കേസ് ക്യാരക്ടേഴ്സ്, അതായത് നമുക്ക് സ്മോൾ ലെറ്റേഴ്സും വേണം ക്യാപിറ്റൽ ലെറ്റേഴ്സും വേണം. അപ്പൊ ലോവർ കേസ് ക്യാരക്ടേഴ്സ്, അപ്പർ കേസ് ക്യാരക്ടേഴ്സ്, പിന്നെ നമ്പേഴ്സ് 1, 2, 3 എന്നുള്ള നമ്പറിനും ഓരോ ആളെ അസൈൻ ചെയ്ത് കൊടുക്കണം വേണ്ടേ. അതും പ്രിന്റബിൾ ക്യാരക്ടേഴ്സിൽ പെടുന്നതാണ്. അപ്പൊ അവർക്കും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള നമ്പേഴ്സ് നമ്മൾ അസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ആസ്കിയിലെ രണ്ട് സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിന്റബിൾ ക്യാരക്ടേഴ്സും കൺട്രോൾ ക്യാരക്ടേഴ്സും, അവർക്ക് ഓരോ നമ്പറും അസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ നമ്പേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഇവരുടെ ബൈനറി കോഡ് എന്താണെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, നിങ്ങൾ സ്ക്രീനിൽ ഒന്ന് ജസ്റ്റ് ഇത് ചെറുതാണെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത് ആസ്കി കോഡ്സ് ആണ്, ലോവർ കേസ് ലെറ്റേഴ്സിനും അപ്പർ കേസ് ലെറ്റേഴ്സിനും ആയിട്ടുള്ളതാണ്. ഇനി സിമ്പിൾസിന് ഞാൻ വേറെ കാണിക്കാം. അപ്പൊ ആസ്കി കോഡിൽ ഡെസിമൽ നമ്പറും തന്നിട്ടുണ്ട്, ബൈനറി നമ്പറും തന്നിട്ടുണ്ട്, 8 ഡിജിറ്റ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. 8 ബിറ്റിലാണ്, നമ്മൾ പറഞ്ഞു ഇംപ്രൂവ്ഡ് വേർഷൻ 8 ബിറ്റിലാണ്. അപ്പൊ 8 ബിറ്റ് നമ്പർ ഇതിലാണ് ബൈനറി കോഡ് തന്നിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളത് പറയാം, വളരെ എളുപ്പമാണ്, നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതാണ് ലെറ്റേഴ്സിനുള്ളത്. അതുപോലെ എന്താ നമ്മൾ ഫ്രീക്വൻ്റ് ആയി യൂസ് ചെയ്യുന്ന സിമ്പിൾസ്, കോമ ക്വസ്റ്റ്യൻ മാർക്ക്, പിന്നെ അതുപോലെ കുറച്ച് ന്യൂമറിക്കൽ സിമ്പിൾസും അതുപോലെ നമ്പേഴ്സിനും ഒക്കെ ഉള്ള കോഡ്സ് ആണ് ഇതിൽ തന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഒബ്ടെയിൻ ചെയ്തെന്ന് നോക്കാം ഈ കോഡ്സ്. ഹൗ ടു ഗെറ്റ് ബൈനറി കോഡ് ഫ്രം ദി ആസ്കി കോഡ്. അപ്പോൾ ആസ്കി നമ്മൾ പറഞ്ഞ പോലെ ഓരോ ക്യാരക്ടറിനും 0 മുതൽ 255 വരെയാണ്, സോറി മൊത്തം 256 ആൾക്കാരാണ്, 0 മുതൽ 255 വരെ അസൈൻ ചെയ്തിട്ടുണ്ട്. ഈ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ബൈനറി കോഡിലേക്ക് കൺവേർട്ട് ചെയ്യാം. ആ തന്നിരിക്കുന്ന ഓരോ ക്യാരക്ടറിൻ്റെയും ബൈനറി കോഡ് എന്തായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുക, നമുക്ക് തന്നിരിക്കുന്ന നമ്പർ നോക്കാം. സേ അത് കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈനറി എന്ന് പറയുമ്പോൾ 0 ഉം 1 ഉം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ബൈനറിയിലേക്ക് മാറ്റാനായിട്ട് എങ്ങനെയാണ്, കെ എന്ന നമ്പറിന് 2 ന്റെ പവേഴ്സിന്റെ സം ആയിട്ട് എഴുതണം. ഓക്കെ, അതെങ്ങനെ എഴുതുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഫൈൻഡ് ദ ഗ്രേറ്റസ്റ്റ് നമ്പർ വിച്ച് ഇസ് എ പവർ ഓഫ് 2 and less than. അതായത് ഇപ്പൊ 2m ആണ് കെനേക്കാൾ ഏറ്റവും ചെറിയ 2 ന്റെ പവറായി വരുന്ന നമ്പർ എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം, കെ 2m+. പിന്നെ നമ്മൾ നോക്കേണ്ടത് k-2m എങ്ങനെ വീണ്ടും ഇതുപോലെ എഴുതാം. ആദ്യം k 2m < k ആയിട്ട് ഏറ്റവും ഗ്രേറ്റസ്റ്റ് എം കണ്ടുപിടിച്ചു. അപ്പൊ കെന് 2m+ ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പറിനെ നമ്മൾ നോക്കേണ്ടത് അതിനെ എങ്ങനെ വീണ്ടും 2 പവർ ആയിട്ട് എഴുതാം എന്നാണ് നോക്കുന്നത്. അപ്പൊ കംപ്ലീറ്റ് നമുക്ക് ഈ കെ എന്ന നമ്പറിനെ 2 ന്റെ പവേഴ്സിന് സമ്മായി എഴുതണം. ഈ പവർ എവിടെ മുതലായിരിക്കും വേരി ചെയ്യുക, നമുക്ക് മൊത്തം 256 ക്യാരക്ടേഴ്സ് ആണുള്ളത് അല്ലേ. അപ്പൊ നമ്പറും ഈ പവേഴ്സും എവിടെ മുതലായിരിക്കും വേരി ചെയ്യുന്നത്, 2 മുതൽ 2 7 വരെ അല്ലേ, കാരണം 2 7 ആണ് 256 എന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് വേരി ചെയ്യുക. ഇതില്
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നോക്കുന്നത് അപ്പോൾ എന്താ ടൂവിൻ്റെ പവേഴ്സ് ആയി എഴുതും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ഏതൊക്കെ ടൂവിൻ്റെ ഏതൊക്കെ പവേഴ്സ് വരുന്നെന്ന് നോക്കാം. ഓക്കെ, ഈ സമ്മിൽ ടൂവിൻ്റെ ഏതൊക്കെ പവേഴ്സ് വരുന്നുണ്ടോ ആ പവർ വരുന്ന പൊസിഷനിലെല്ലാം നമ്മൾ വണ്ണിന് അസൈൻ ചെയ്യും. അതായത് ഇപ്പോൾ ടൂർ നമ്മൾ പൊസിഷൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, റൈറ്റിൽ നിന്ന് തുടങ്ങി ലെഫ്റ്റിലേക്കാണ് പൊസിഷൻ അസൈൻ ചെയ്യുന്നതെങ്കിൽ റൈറ്റിലെ ഏറ്റവും എൻഡിലുള്ള പൊസിഷൻ സീറോ എന്ന് അസൈൻ ചെയ്യാം. ഓക്കെ, പിന്നെ വൺ ടു അങ്ങനെ സെവൻ വരെയാണ് വരിക. ഓക്കെ, സീറോ മുതൽ സെവൻ വരെ ഒരു എയ്റ്റ് പൊസിഷൻസ് ആയില്ലേ. ഓക്കെ, അപ്പോ നമ്മുടെ പൊസിഷന് സീറോ ടു പൊസിഷൻ എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അങ്ങനെ ആകുമ്പോ എന്താന്ന് വെച്ചാൽ നമ്മുടെ ടൂ റേസ് ടു സീറോ എന്നൊരു എൻട്രി ഉണ്ടല്ലോ. അപ്പോ നമ്മുടെ സമ്മിൽ ടൂ റേസ് ടു സീറോ വരെയാണെങ്കിൽ നമ്മൾ ഏറ്റവും റൈറ്റ് എൻഡിൽ ഒരു വണ്ണിനെ പ്ലേസ് ചെയ്യും. അതാണ് ആ സീറോ, അത് രണ്ടും കൂടെ ഒത്തുപോകാൻ വേണ്ടി ഞാൻ അതിന് സീറോ ടു പൊസിഷൻ എന്ന് പറഞ്ഞത്. എക്സാമ്പിൾ ചെയ്യുമ്പോ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഓക്കെ, അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. 75 എന്നുള്ള നമ്പർ എടുക്കും. ഓക്കെ, അപ്പൊ 75 ടൂവിന്റെ പവേഴ്സിന്റെ സമ്മായിട്ട് നമ്മൾ എങ്ങനെ എഴുതാം? ടൂ റേസ് ടു 64. അതാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, 75 അടുത്ത് നിൽക്കുന്ന ടൂവിന്റെ പവർ ആയിട്ട് വരുന്ന നമ്പർ. ഓക്കെ, 64 എഴുതി. ഇനി ബാക്കി എത്രയുണ്ട്? 11 ഉണ്ട്. 11 വീണ്ടും ടൂവിന്റെ പവേഴ്സിന്റെ സമ്മായി എഴുതണം. അപ്പൊ എങ്ങനെ എഴുതാം? 64 + 8 + 2 + 1, അങ്ങനെ നമുക്ക് 75 എഴുതാം. ഓക്കെ, ഹലോ, അതൊന്നുകൂടി പറയോ? ആ പറയാം, നമുക്ക് ബൈനറിയിലേക്കാണ് മാറ്റുന്നത്. അപ്പൊ നമ്മളെല്ലാം ടൂന്റെ പവേഴ്സിലാണ് എഴുതുന്നത്. 75 എന്നുള്ള നമ്പറിന് ടൂന്റെ പവേഴ്സിന്റെ സം ആയിട്ട് എഴുതണം. ഓക്കെ, അപ്പൊ ടൂന്റെ ഏത് പവർ ആണ് 75? അതായത് നമ്മൾ ഗ്രേറ്റസ്റ്റ്, ഹലോ, ടൂ റേസ് ടു 6 ആണ് 75 ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ദ ഗ്രേറ്റസ്റ്റ് ടൂ പവർ ഓഫ് ടു ദാറ്റ് ഇസ് ലെസ് ദൻ ഓർ ഈക്വൽ ടു 75 എന്ന് പറയുന്നത് 64 ആണ്. ശരിയല്ലേ? അപ്പോ ആ 75 64 പ്ലസ് ബാക്കി എത്രയുണ്ട്? 11 വരുന്നുണ്ട്. 75 - 64 = 11. ഇനി 11 ഇതുപോലെ നോക്കാം. അപ്പൊ ഗ്രേറ്റസ്റ്റ് പവർ ഓഫ് ടു ലെസ് ദൻ ഓർ ഈക്വൽ ടു 11 എന്ന് പറയുമ്പോൾ 2³ 8 ആണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് എഴുതി? 11 - 8 + ഇനിയുള്ള നമ്പർ എന്താ? 3 ആണ്. 3 വീണ്ടും ടൂന്റെ പവേഴ്സിന്റെ സമയമായിട്ട് എഴുതണം. അതെന്താ? 2 - 1 + 2 - 0 അല്ലേ. ആ ഇത് മൊത്തം എടുത്ത 75 കിട്ടുമല്ലോ, കാരണം അവിടെ നമ്മൾ തുടങ്ങിയത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എഴുതി. അപ്പൊ ആ നമ്പറിനെ ഞാൻ 2 പവർ ആയിട്ട് ഒന്നുകൂടെ എഴുതി. 2 - 6 + 2 - 3 + 2 - 1 + 2 - 0. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചുകഴിഞ്ഞാല് മൊത്തം പറഞ്ഞു 8-bit സ്കീമാണ് അല്ലേ. അപ്പൊ നമ്മള് 0 മുതൽ 7 വരെ എന്ന് പറഞ്ഞ 8 പേരുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത് റൈറ്റിൽ നിന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ലെഫ്റ്റിൽ നിന്ന് ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല. അപ്പൊ ലെഫ്റ്റിലെ ആദ്യത്തെ ആള് നമ്മള് 7th എന്നുള്ള ഇതിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ 2 - 7 എന്ന് പറയുന്ന നമ്പർ നമ്മുടെ സമ്മിൽ ഉണ്ടെങ്കിൽ ആദ്യത്തെ ആൾക്ക് നമ്മൾ 1 കൊടുക്കും. ബൈനറി കോഡിലെ ഫസ്റ്റ് ഡിജിറ്റ് 1 കൊടുക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പം അവസാനത്തെ ആള് ശരിക്കും എന്താ? 2 - 0 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡിജിറ്റ് ആണ് ഏറ്റവും അവസാനം വരിക. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ റൈറ്റ് നോക്കുകയാണെങ്കിൽ 0th പൊസിഷൻ എന്ന് വിചാരിക്കാം. 0th പ്ലേസ്, പിന്നെ ഫസ്റ്റ്, സെക്കൻഡ്, അങ്ങനെ 7th. അപ്പൊ 2 - mനും ഈ എമ്മിനും ഒരു കറസ്പോണ്ടൻസ് കിട്ടാൻ വേണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മുടെ 75 എന്ന നമ്പറിൽ ഇപ്പൊ ഏതൊക്കെ പവേഴ്സ് 2 വരുന്നുണ്ട്? 0 വരുന്നുണ്ട്, 1, 3, 6. അപ്പോ നമ്മുടെ 8-digit ഞാൻ പറഞ്ഞ പോലെ 0th പ്ലേസ് അങ്ങനെ നോക്കുകയാണെങ്കിൽ 0th പ്ലേസ് റൈറ്റിൽ നിന്ന് 0th പ്ലേസ്, പിന്നെ ഫസ്റ്റ്, തേർഡ്, 6th, അവിടെ എല്ലാം 1 എന്ന വാല്യൂ അസൈൻ ചെയ്യും, ബാക്കിയുള്ളവരെ 0. ഓക്കെ ഓക്കെ, അപ്പൊ എങ്ങനെ വരും കോഡ്? റൈറ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 0th പ്ലേസിൽ നമുക്ക് 1 കൊടുക്കണം, കാരണം ഇവിടെ 2 - 0 ഉണ്ട്. അപ്പൊ അത് 1 കൊടുത്തു. അടുത്തത് 2 - 1 ഉണ്ട്, അപ്പൊ അവിടെ വീണ്ടും 1 കൊടുത്തു.
ടു സ്ക്വയർ ഇല്ല, അടുത്തില്ല. അപ്പൊ അത് സീറോ. അടുത്തുണ്ട്. ടു ക്യൂബ് ഉണ്ട്, അപ്പൊ വന്ന് ഫോർ ഇല്ല, ടു റേസ് ടു ഫൈവ് ഇല്ല, അപ്പൊ അവിടെ രണ്ടവിടെയും സീറോ. ടു റേസ് ടു സിക്സ് ഉള്ളത് കൊണ്ട് വന്ന്, ടു റേസ് ടു സെവൻ ഇല്ല, അപ്പൊ സീറോ. ഇതുവരെയല്ലേ പോളൂ, ടു റേസ് ടു എയ്റ്റിലേക്കും കിടക്കില്ല. ടു റേസ് ടു സീറോ മുതൽ ടു റേസ് ടു സെവൻ വരെ എട്ട് പേരായി. ഓക്കെ, ഇങ്ങനെയാണ് ബൈനറി കോഡ് വരുന്നത്. ഇതാണ് 75 ബൈനറി കോഡ്. ഞാൻ ആ ടേബിൾ കാണിച്ചു തരണോ അതോ? ഓക്കെ, ആയോ? അപ്പൊ അതുപോലെ വേറെ ഒന്ന് രണ്ട് എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ 44 എടുത്തു. 44 പറയുമ്പോ ഏതാണ് 2 പവർ അതിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്? 32 ആണ്. അതെ, 2 റേസ് ടു 5. പിന്നെ 32 ഉം 44 ഉം പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? 12. 12 നമുക്ക് വേഗം തന്നെ പറയാം 8 + 4 എഴുതാന്ന്. കൂടുതൽ നോക്കേണ്ട ആവശ്യമില്ല, 8 ഉം 4 ഉം 2 പവേഴ്സ് ആയതുകൊണ്ട്. അപ്പൊ എങ്ങനെ വരും? 2 റേസ് ടു 5 + 2 ക്യൂബ് + 2 സ്ക്വയർ. റൈറ്റ് നിന്ന് വരുമ്പോ എങ്ങനെ വരും? ആദ്യം 2 0, കാരണം 2 റേസ് ടു 0 ഇല്ല, 2 റേസ് ടു 1 ഇല്ല. 2 1 വരും, കാരണം 2 ആളുണ്ട്, 3 ആളുണ്ട്. പിന്നെ 1 0, പിന്നെ 1, പിന്നെ 2 0. റൈറ്റ് എന്നുള്ള കാര്യമാണ്. അപ്പൊ ബൈനറി കോഡ് എങ്ങനെ വരും? 0 0 1 0 1 1 0 0. ഓക്കെ, അപ്പൊ ഒരു നമ്പർ തന്നിട്ട് ഇങ്ങനെ നമ്മൾ ബൈനറി കോഡ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ ആയോ എല്ലാവർക്കും? ഓക്കെ, ഇനി തിരിച്ചെങ്ങനെ എന്നുള്ളതാണ് അടുത്തത്. ബൈനറി കോഡ് നമ്മുടെ കയ്യിലുണ്ട്. ആ, അത് അത് വളരെ എളുപ്പമാണ്. കാരണം എന്താ, ബൈനറി കോഡ് കയ്യിലുണ്ടല്ലോ. ഏതൊക്കെ പൊസിഷൻ ആണോ വൺ വരുന്നത്, ആ അതെ, 2 ആ പവേഴ്സ് എടുത്തിട്ട് അങ്ങ് ആഡ് ചെയ്യ, അത്രേ ഉള്ളൂ. ഓക്കെ, അത് മനസ്സിലായെന്ന് വിചാരിക്കും, അത് അത്ര സംശയം വരാനുള്ളതില്ല. 1 വരുന്ന ആൾക്കാര് ഏതൊക്കെ പൊസിഷനിലാണ്, 2 റേസ് ടു ആ പവർ എടുക്കുക. പൊസിഷൻ ശ്രദ്ധിക്കണം, 0 മുതൽ 7 വരെയാണ് ഞാൻ പൊസിഷൻ അസൈൻ ചെയ്തിരിക്കുന്നത്. റൈറ്റ് നിന്ന് 0 to 7. അപ്പൊ ഏറ്റവും അവസാനം ഒരു 1 ഉണ്ടെങ്കിൽ 2 റേസ് ടു 0 എന്നാണ് എടുക്കേണ്ടത്, 2 റേസ് ടു 1 എന്നല്ല. ഓക്കെ, എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ 0 0 1 1 0 1 0 1, അതാണ് ബൈനറി കോഡ് എടുത്തിരിക്കുന്നത്. അപ്പൊ നോക്ക് ഏതൊക്കെ പൊസിഷനിലാണ്. 0th പൊസിഷനിലുണ്ട്, പിന്നെ 2nd, അതെ, 2 റേസ്, പിന്നെ 4th 5th. അപ്പൊ ഈ പവേഴ്സ് ഒക്കെ 2 എടുത്തിട്ട് ആഡ് ചെയ്യാം. ഓക്കെ, നമ്പർ എന്ന് പറയുന്നത് 53 എന്ന് വരും. ഇനി പക്ഷെ 53 ആഡ് ആണ്, ഏത് ക്യാരക്ടറിനാണ് 53 അസൈൻ ചെയ്തിരിക്കുന്നത് നോക്കാം. ഒന്ന് നോക്കാം നമുക്ക്, അത് പക്ഷെ നമ്മൾ ആ സ്ക്രീനിൽ കാണുന്നത്. അതെ അതെ, ആ ടേബിൾ അവർ നമുക്ക് വന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അതെ, ഈ 2 ഓൾറെഡി ഉള്ളതാണ്, ആസ്കി എല്ലാത്തിനും കോഡ് കൊടുത്തതാണ്. പക്ഷെ ആ കോഡ് എങ്ങനെ വന്നു എന്നുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചതാണ്. ഇതെല്ലാം ഓൾറെഡി പ്രീ സെറ്റിൽഡ് ആണ്, അതായത് എല്ലാം മുമ്പ് തന്നെ അസൈൻ ചെയ്തിട്ടാണ്, പ്രീ അസൈൻഡ് കോഡ്സ് ആണ്. ഇത് വെച്ചിട്ടാണ് ഹോൾ ഈ ഇതില് കോഡിംഗ് എല്ലാം നടക്കുന്നത്. ബട്ട് അത് എങ്ങനെ വന്നു എന്ന് ജസ്റ്റ് കാണിച്ചു തന്നാണ്. ഡെസിമൽ ബൈനറി, ബൈനറി ടു ഡെസിമല്. ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ച പ്രകാരം കോഡ് എന്ന് പറയുന്നത് 53 എന്ന് വന്നു ക്യാരക്ടർ. അപ്പൊ അത് ഏതാണ്, നമ്മുടെ ന്യൂമറിക്കൽ നമ്പർ 5 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആളാണ് ഈ 53. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഇത് എനിക്ക് മനസ്സിലായ തരത്തിൽ എഴുതിയതാണ്. നമ്മളിപ്പോ പഠിച്ച ബൈനറി കോഡ്സിന്റെ പഠിച്ചപ്പോ നമ്മൾ കണ്ടു, ഒരു 4-ഡിജിറ്റ് കോഡിനെ നമ്മൾ ഒരു മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 7-ഡിജിറ്റ് ആക്കിയ ശേഷമാണ് നമ്മൾ മെസ്സേജ് സെൻഡ് ചെയ്യുന്നത് അല്ലേ. എനിക്ക് UG എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ, അപ്പൊ അതുപോലെ ആയിരിക്കാം ഇതിലും. അപ്പൊ എങ്ങനെ, ഇപ്പൊ നമുക്ക് ഉള്ള തന്നെ ഒരു 8-ബിറ്റ് കോഡാണ്. നമുക്ക് ഇതാണ് ഓരോ ക്യാരക്ടറിനും കറസ്പോണ്ടിങ് അസൈൻ ചെയ്തിട്ടുള്ള കോഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മളൊരു മെസ്സേജ് തന്നെ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ എന്താണ്, സോറി, മെസ്സേജ് ആണ് അയക്കുന്നതെങ്കിൽ നമ്മൾ ഇതിൽ ഓരോ ക്യാരക്ടറിനെയും നമ്മൾ കോഡിംഗ് തിയറിയിൽ നമ്മൾ പഠിച്ച പോലെ അങ്ങ് ഒരു മെട്രിക്സ് ജനറേറ്റർ മെട്രിക്സ് ഉപയോഗിച്ച് എൻകോഡ് ചെയ്ത് ലെങ്ത് വേണം. ഓൾറെഡി 8 ലെങ്ത് ഉണ്ട്,
ലെങ്ത് കൂട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അയക്കാം. ഈ കമ്പ്യൂട്ടർ ഇതിലൊക്കെ പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലൊക്കെ ഇതൊക്കെ നടക്കുന്നുണ്ടാവും, നമുക്ക് അറിയാലോ. ഇത് നമ്മൾ ഒരു കീ അമർത്തുമ്പോഴും ഒരു കോഡുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് അതവിടെ പ്രസന്റ് ആവുന്നത് സ്ക്രീനിൽ. അപ്പോ ഇതാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഇനി എന്താ വിചാരിച്ചത്, ഒരു വേർഡ് തന്നിട്ട് നമുക്ക് ഇപ്പൊ നമ്മളൊരു ലെറ്ററിനെ നോക്കി, അപ്പൊ ഒരു വേർഡ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇങ്ങനെ മാറ്റാം. നിങ്ങക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, ഞാൻ ജസ്റ്റ് എക്സസൈസ് പോലെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു വേർഡ് ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്, ആസ്കി എന്നുള്ളത്. അപ്പൊ ശ്രദ്ധിക്കണം, ഇവിടെ ആസ്കി എന്ന് പറയുമ്പോ ASCII, നിങ്ങളുടെ ഇഷ്ടത്തിന് കോഡ് എടുക്കാൻ പറ്റില്ല, ക്യാപിറ്റൽ ASCII ആണ്. ക്യാപിറ്റൽ ലെറ്ററിന് വേറെയും സ്മോൾ ലെറ്ററിന് വേറെയും കോഡ് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം ശ്രദ്ധിക്കണം, നമ്മൾ തന്നിരിക്കുന്ന വേർഡിൽ ക്യാപിറ്റൽ ലെറ്ററിനും സ്മോൾ ലെറ്ററിനും ഒക്കെ ഓരോ ഇൻഡിപെൻഡന്റ് ആയിട്ട് കോഡ് ഉണ്ട്. അപ്പൊ കോഡിംഗ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ആസ്കി എന്നുള്ള വേർഡ്, ഇപ്പൊ ഞാൻ അത് ഞാൻ തന്നെ എൻകോഡ് ചെയ്ത് ബൈനറി കോഡ് ചെയ്തിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് ആസ്കിയിൽ. അപ്പൊ ഞാൻ ജസ്റ്റ് ഓരോ ഇൻവേർട്ടഡ് കോമ ഇട്ടിട്ടുണ്ട്, അത് ഓരോ ലെറ്റർ വേർതിരിച്ചറിയാനാണ്. പക്ഷെ ശരിക്കും ആക്ച്വൽ കോഡ് എഴുതുമ്പോ അങ്ങനെ എഴുതില്ല, നമുക്കറിയാലോ. നമ്മൾ ഒരു വേർഡ് എഴുതുമ്പോൾ ഒരു വേർഡിന് കംപ്ലീറ്റ് ആയി എൻകോഡ് ചെയ്യുമ്പോൾ ഓരോ ലെറ്റർ എവിടെ മുറിയുന്നു നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. 8-bit ആണ് നമുക്ക് അറിയാമെങ്കിൽ, നമുക്ക് സ്റ്റാർട്ടിങ്ങും അറിയാമെങ്കിൽ നമുക്ക് ഓരോ ലെറ്ററിനെയും മുറിച്ച് എഴുതാൻ പറ്റുമെന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് അല്ലേ. ബട്ട് ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പൊ പെട്ടെന്ന് നോക്കുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഇട്ടിരിക്കുന്നതാണ്. ഇനി അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ ട്രൈ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. യു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞിട്ടുള്ള യു എന്നുള്ള വേർഡ് എങ്ങനെയായിരിക്കും ബൈനറിയിൽ വരിക എന്നത്. ഞാൻ അതിന്റെ ഡെസിമൽ നമ്പർ തന്നിട്ടുണ്ട്, ഇപ്പൊ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൈനറി കണ്ടുപിടിക്കാം. എങ്ങനെയാ ചെയ്യുന്നുണ്ടോ? ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയിട്ട് പറഞ്ഞാൽ മതി. കിട്ടിയോ? ഒന്നുകൂടെ
അല്ലേ? സീറോ വൺ സീറോ വൺ വൺ സീറോ സീറോ വൺ സീറോ വൺ ആ സീറോ വൺ സീറോ വൺ സീറോ സീറോ വൺ വൺ അല്ല വൺ സീറോ സീറോ വൺ ആ വൺ സീറോ സീറോ വൺ ആ ശരി. എല്ലാവർക്കും സീറോ വൺ സീറോ വൺ വൺ സീറോ സീറോ വൺ അല്ലേ? സീറോ വൺ സീറോ വൺ വൺ സീറോ സീറോ വൺ ആ ഓക്കെ ഓക്കെ. എല്ലാവർക്കും ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത കിട്ടിയോ? അടുത്തത് സീറോ വൺ വൺ സീറോ വൺ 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 അടുത്ത ചെയ്യണോട്ടോ. എങ്ങനെയാന്ന് മനസ്സിലായല്ലോ അല്ലേ? ആർക്കും ഡൗട്ട് ഇല്ലല്ലോ. ഇല്ല. ലിപിയാണ് പറഞ്ഞു. ലിപി സീറോ വൺ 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 സീറോ വൺ സീറോ വൺ അതെ അതെ. അപ്പോ എല്ലാവർക്കും ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ. അപ്പോ ഏറ്റവും ശ്രദ്ധിക്കുന്നത് ക്യാപിറ്റൽ ലെറ്റർ എന്ന ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോവർ കേസ് ആണോ അപ്പർ കേസ് ആണെന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇപ്പൊ എൻകോഡിംഗ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിൽ ഡീകോഡിംഗ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റാൻഡേർഡ് ഫോം ഒക്കെ നമ്മൾ പഠിച്ചല്ലോ. ജി എന്നുള്ള സ്റ്റാൻഡേർഡ് ഫോം ആണെങ്കിൽ നമുക്ക് വി ഈക്വൾ ടു യു ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് യു എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതുപോലുള്ള മെക്കാനിസംസ് ഇതിലും ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ല, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. എന്താ അറിയോ, ഇപ്പൊ ഓൾറെഡി ലെറ്റേഴ്സിന് അസൈൻ ചെയ്തിരിക്കുന്നതിന് 8 ബിറ്റ് ആണ്. അപ്പൊ അത് ഉള്ള കാര്യങ്ങൾ തന്നെയല്ലേ. അപ്പൊ നമ്മളിപ്പോ 4 ബിറ്റിനൊക്കെ നമ്മൾ മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിട്ട് അയക്കുന്നുണ്ടല്ലോ മെസ്സേജ്. അപ്പൊ അതുപോലെ ഒരു ഉണ്ടാകുമോ? അതെ, ആ അത് അങ്ങനെ തന്നെ എനിക്ക് നോക്കിയിട്ട് കണ്ടില്ല, പക്ഷെ എന്റെ ഒരു സംശയം മാത്രമാണ് അങ്ങനെ ഉണ്ടാവാം. അല്ലാതെ വെറുതെ ഈ കോഡ് അയക്കുന്നത് ഓൾറെഡി ഉള്ള ആൾക്കാരല്ലേ. അപ്പൊ നമുക്ക് മുറിച്ച് കണ്ടുപിടിക്കാൻ അറിയാലോ, അതിൽ കാര്യമില്ലല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന് പറ്റിയ പോലെ ഒരു ജനറേറ്റർ മെട്രിക്സ് എടുത്തിട്ട് ഇനി ലെങ്ത് കൂട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് മേ ബി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാം എന്നാണ് എന്റെ ഒരു ഇത്. ഇതിൽ മാത്രം അല്ലല്ലോ ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ബൈനറി കോഡ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഒക്കെ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിലിങ്ങനെ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അങ്ങനെ അത് എനിക്ക് തോന്നിയത് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് അങ്ങനെ ഉണ്ടാവാം എന്നുള്ളത്. ശരിയാണോന്ന് എനിക്കറിയില്ല സാർ. അങ്ങനെ ഉണ്ടാവാലോ അല്ലേ? അല്ല, നമ്മളിപ്പോ ബുക്കിൽ എക്സാമ്പിൾ ഒക്കെ ഉണ്ടല്ലോ, 4 ലെങ്ത് ഉള്ള ആളെ ജനറേറ്റർ ലെങ്ത് കൂട്ടിട്ട് അയക്കുന്നുണ്ട്. ലെങ്ത് കൂട്ടിട്ട് നമുക്ക് ഇതിന്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാല് ലെങ്ത് കൂട്ടിയെടുക്കാം. അപ്പൊ ഇതിന്റെ ഒരു കുഴപ്പങ്ങളുണ്ടല്ലോ. അപ്പൊ 15, 50, 100 ലെങ്ത് ഉള്ള വേർഡുകളാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ബേസിക്കലി അതിനകത്ത് ഒരു ഇഷ്യൂ ആണ്. മാത്തമാറ്റിക്കലി പ്രോഗ്രാമുകൾ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. ഇപ്പൊ ഈ ആസ്കി കോഡ് ബൈനറി കൺവേർഷൻ ചെയ്യാനായിട്ട് ഒരു പ്രശ്നവുമില്ല, നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇല്ല, പൈതണിലോ ഏതെങ്കിലും ഒരു പ്രോഗ്രാം, ഈവൻ എക്സൽ ഷീറ്റിൽ അടിച്ചു കൊടുത്താൽ പോലും ബൈനറി ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരും ഏത് നമ്പറും. അപ്പം ഇതിന്റെ ഒരു കുഴപ്പങ്ങളെന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ 01 നിൽക്കുമ്പോൾ ഓക്കെ, നമുക്ക് ഇതിനകത്ത് കോംപ്ലിക്കേഷൻ ഒരു പ്രശ്നമുണ്ടല്ലോ. വേർഡുകളുടെ എണ്ണം കൂടും തോറും വേർഡുകളുടെ ലെങ്ത് കൂടുന്നതിനേക്കാളും നല്ലത് എന്ത് എന്ത് കൂട്ടുന്നതാണ് എന്നൊരു ചോദ്യം പലപ്പോഴും ഉണ്ട്. നമ്മൾ നിൽക്കുന്ന ഫീൽഡ് മണ്ണുമാണ്. ഞാൻ ഇന്നലെ അത് ഒരു പക്ഷേ ശ്രീലക്ഷ്മിയോട് സംസാരിച്ചത്, സീറോയും മണ്ണുമാണ് നമ്മുടെ ഫീൽഡ്.
what will happen if look like is a p, where p is a prime number. Think of color. P prime aanu is a p field aayirikkum alle. Addition more addition and multiplication angana aanengil idu korchu kooda eluppu telappam nannavu paksha complication kooda undavu ഇതെന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് വേണേ ആലോചിക്കാവുന്നേ ഉള്ളൂ. ആൾക്കാരെ ഇത് ആലോചിക്കാനുള്ള പ്രശ്നം ചെയ്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്നുള്ളത് കൊണ്ടും ശ്രീലക്ഷ്മി പറഞ്ഞ വളരെ നല്ലൊരു കാര്യം ഇവിടെ പറയുകയും ചെയ്തു. കാര്യം പണ്ട് അതായത് യൂണിഫോം ടെക്സ്റ്റ് ഫോർമാറ്റ് എന്ന് പറയുന്ന യൂണിക്കോഡ് ടെക്സ്റ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത് വന്നിട്ട് ഒരു 10 കൊല്ലത്തിൽ ഇപ്രാന്തം ആയിട്ടുള്ളൂ. അതായത് ഈ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസുകൾ വന്നു തുടങ്ങിയതോടെയാണ് യു ടി എഫ് ഫോർമാറ്റുകളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. അതായത് 95 ഇതിലൊന്ന് ക്യാപിറ്റൽ എ എന്ന് പറയുന്നത് 95 ആണെങ്കിൽ, മലയാളത്തിലെ ആ എന്ന അക്ഷരത്തിലും 95 ആണെങ്കിൽ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഡീകോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെയാണ് അത് കുറച്ചുകൂടെ നന്നായിട്ട് നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേർഡാണ് കോഡ് ചെയ്തേക്കുന്നത്, അതായത് 95 എന്ന് പറയുന്ന നമ്പർ ഏതിനെ സൂചിപ്പിക്കുന്നു എന്നറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒരു ഇതിനൊരു ഫോറം ഉണ്ട്, യു ടി എഫ് ഉണ്ടാക്കുന്ന ഒരു ഫോറം തന്നെ ലോകത്തിലുണ്ട്. ഇത് അവിടെ പോയി രജിസ്റ്റർ ചെയ്യും. അങ്ങനെയാണ് ഇത് സംഭവം സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് വന്നതോടെ ഇപ്പൊ 95 എന്ന് പറയുന്ന വേർഡ് എക്ക് ക്യാപിറ്റൽ എക്കാണെങ്കിൽ ലോകത്തിലെല്ലായിരുന്നും 95 ക്യാപിറ്റൽ എ ആണ്. അങ്ങനെ അല്ലാത്ത ഏതെങ്കിലും സ്ഥലമുണ്ട്, അതായത് ഈ വേൾഡ് ഓർഡറുമായിട്ട് അംഗീകരിക്കാത്ത നാടുകൾ ഉണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റാ അറിയത്തില്ല. ആ സിറ്റീസ് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇതാണ് ഇതിനകത്തെ സാമ്പത്തികം എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് എൻകോഡ് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ഡീകോഡ് ചെയ്യാനാണ് പ്രശ്നം. ഡിഫിക്കൽട്ടി കംസ് വെൻ വി ഡീകോഡ് സംബന്ധിച്ച മെസ്സേജ്. ഇപ്പൊ നമുക്ക് മെസ്സേജ് എൻകോഡ് ചെയ്യാനും ഡീകോഡ് ചെയ്യാനും ഒക്കെ, പക്ഷേ നിങ്ങൾ നിങ്ങളൊരു നിങ്ങൾക്ക് ഒരു ഗെയിം സെറ്റ് ചെയ്യാം, ഇത് ഡീകോഡ് ചെയ്ത് വരിക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ സിനിമകൾ പോലും ഞാനും കണ്ടിട്ടുണ്ട്. ഇത് ഡീകോഡ് ചെയ്യാനായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ചില്ലറയല്ല, എൻകോഡ് ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞത്, ഈ ക്രിപ്റ്റോഗ്രഫിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള സംവിധാനം എൻകോഡിങ് എളുപ്പമാണ്, ഡീകോഡ് ചെയ്യാൻ പ്രയാസമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ചു ഒരു എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഇപ്പൊ യു എന്നുള്ള വേർഡ് കാണിച്ച് ഞാൻ ബൈനറി നിങ്ങളിപ്പോ കണ്ടുപിടിച്ച പോലെ ഞാൻ ഇവിടെ ഒരു വലിയൊരു സ്ട്രെച്ച് ഓഫ് ബൈനറി കോഡ് എഴുതിയിട്ടുണ്ട്. അതിന്റെ അത് ഏതായിരിക്കും മെസ്സേജ് എന്ന് ജസ്റ്റ് ഞാനിപ്പോ പറയാം, കാരണം ഇത് കുറച്ച് ലെങ്ത് ആയത് കാരണം സമയം എടുക്കും. എന്നാലും നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 8-bit ആയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ആസ്കി കോഡ്സ്, ഞാൻ എല്ലാം ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ആസ്കി കോഡ്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു 2-digit നമ്പർ ആണെങ്കിൽ ഫ്രണ്ടിൽ ഒരു 0 കൂടെ ചേർത്തിട്ടാണ് അവർ എഴുതുന്നത്. കാരണം കംപ്ലീറ്റ് 0 ടു ഇതിനിടയിൽ ആയതുകൊണ്ട് ജസ്റ്റ് എല്ലാം 3-digit നിൽക്കാൻ വേണ്ടിയിട്ട് അവർ എല്ലാം 073 095 അങ്ങനെയാണ് ഒക്കെ എഴുതുന്നത്. അത് പ്രശ്നമല്ല, നമുക്ക് 73 എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ 073 ആണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് ഓരോ ആസ്കി കോഡ് ഇതിന് കണ്ടുപിടിക്കാൻ പറ്റും. ഡെസിമൽ നമ്പർ, ഡെസിമൽ കോഡ്, അത് വെച്ചിട്ട് നമ്മുടെ ടേബിൾ റെഫർ ചെയ്ത് നമുക്ക് ഏതാണ് ലെറ്റർ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇപ്പൊ ഞാൻ ചെയ്തത് വെച്ചിട്ട് ഇത് ഇറ്റ് ഈസ് എന്നുള്ള മെസ്സേജ് ആണ്. ഐ ക്യാപിറ്റൽ ലെറ്ററും ബാക്കിയൊക്കെ സ്മോളും ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ മെസ്സേജിൽ നമ്മൾ സ്പേസ് പറയും, ഇംഗ്ലീഷ് മെസ്സേജ് എഴുതുമ്പോൾ സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ സ്പേസ് എന്ന് പറയുന്നത് കോഡിലെത്തുമ്പോൾ അത് കൺട്രോൾ ക്യാരക്ടർ ആണ്. അപ്പൊ നമുക്ക് കാണും, അപ്പൊ ആ കോഡ് നമ്മൾ ഇതിൽ വരുന്നില്ല. നമ്മൾ കിട്ടുന്ന മെസ്സേജ് വെച്ചിട്ട് എങ്ങനെയാണെന്ന് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. തന്നിരിക്കുന്ന കോഡിന്ന് ലെറ്റേഴ്സ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ ഇൻവെർട്ടഡ് കോമ ഞാൻ മെസ്സേജ് അറിയാൻ വേണ്ടി ഇട്ടതാണ്, എന്റെ മെസ്സേജിന്റെ ഭാഗമല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇറ്റ് ഈസ് ആ രണ്ട് വാക്കുകളാണ് ഈ കോഡിൽ നമുക്ക് ഞാൻ എഴുതിയ കോഡിൽ ഒളിഞ്ഞിടക്കുന്ന ആൾക്കാർ. ഓക്കെ, അത് ഇതൊരു പാർട്ട് ഓഫ് ദ മെസ്സേജ് ആയതുകൊണ്ട് ഇറ്റ് ഈസ് എന്ന് വായിക്കാൻ, ചിലപ്പോൾ വേറെ ഒരു വേർഡ് തന്നെ ആവാം, ഞാൻ ഉദ്ദേശിച്ചത് ഇറ്റ് ഈസ് ആണ്. ഓക്കെ, ഫുൾ മെസ്സേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ. അപ്പോ സ്പേസും വരുമ്പോ കറക്റ്റായിട്ട് വരും. ഓക്കെ, അപ്പൊ ഇതാണ് ബൈനറി ടു ആസ്കി ആൻഡ് ആസ്കി ടു ഡെസിമൽ കോഡ്സിലേക്കുള്ളത്. പറഞ്ഞ പോലെ വളരെ കുറച്ച് ഓൾഡാണ്, അതിന് പുതിയ വേർഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബട്ട് അതൊന്നും നമ്മുടെ എനിക്ക് എത്ര ഇതാവാത്തോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ യു ടി എഫ് എന്തൊക്കെയാണ് ജസ്റ്റ് ഇൻക്ലൂഡ് ചെയ്ത് വെച്ചത്. പക്ഷെ അത്ര പെട്ടെന്നൊന്നും നമുക്കത് പിടി കിട്ടുന്നില്ല. ഞാൻ ആസ്കി മാത്രം ചെയ്യാന്ന് വെച്ച് നിർത്തിയതാണ്.
എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ആ കഴിഞ്ഞു. ക്ലോസ് ചെയ്തോട്ടെ സ്ലൈഡ്. ഓക്കെ, കേക്കാമോ? അപ്പൊ എനിക്ക് തോന്നുന്നു ശ്രീലക്ഷ്മി വരാൻ പോകുന്ന ആൾക്കാർക്കും കുറച്ചുകൂടെ എന്താ പറയാ, ഒരു നേരത്തെ പ്രസന്റ് ചെയ്ത, നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹം മാത്രം ഉദ്ദേശിച്ചല്ല, ഇതുവരെ പ്രസന്റ് ചെയ്ത കുട്ടികൾക്ക് ഒരു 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 ഇൻസ്പിറേഷൻ കൂടെ ആണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇൻസ്പിറേഷൻ മാത്രം, നമുക്ക് എപ്പോഴും എന്തെങ്കിലും പുതുമ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ പഠിപ്പിക്കുന്നതിലും പഠിക്കുന്നതിലൊക്കെ പുതുമ കൊണ്ടുവരണം എന്ന ആഗ്രഹമുള്ള ഒരാ ആളാണെങ്കിൽ ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെ. എനിക്ക് സന്തോഷമായി ശ്രീലക്ഷ്മി ചെയ്തത്, നല്ലൊരു പ്രസന്റേഷൻ മോഡിൽ ഇത് അവതരിപ്പിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. നന്നായിട്ട് പ്രസന്റ് ചെയ്തു. മാത്രമല്ല അതിന് ആപ്പി കോഡ് എടുക്കുക, അത് പറയുക എന്ന് പറയുന്നത് കുറച്ച് നമ്മൾ മെമ്മറി റിഫ്രഷ് ചെയ്യുകൂടെ ചെയ്തു. രണ്ട് ക്ലാസ് എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ആൾക്കാർക്ക് വേറെ ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഞാൻ ഗൂഗിൾ സ്ലൈഡ്സ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലാണ് ചെയ്തത്. മുമ്പ് ചൈനീസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തില്ലേ, അതേപോലെ ചെയ്തു. ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റില്ല, അപ്പൊ ഞാൻ ഡൗൺലോഡ് ചെയ്തു ഗൂഗിൾ സ്ലൈഡ്സിന്റെ ആപ്പ്. ഇല്ല സർ, അത് കീസും എല്ലാം പ്രശ്നമായി കിടക്കുകയാണ്, അപ്പൊ പിന്നെ ഞാൻ പറ്റുന്ന പോലെ ഇതിൽ ചെയ്തു. അല്ല, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, ഒരു കമ്പ്യൂട്ടറൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ വാങ്ങിക്കാം. എനിക്ക് അറിയത്തില്ല ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ. അത് മാത്രവുമല്ല, തൽക്കാലത്തെ ഒരു നീക്കുപോക്കിനായിട്ട് എനിക്ക് തോന്നുന്നു ഈ തമിഴ്നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്, അവര് ഇവിടെ കൊണ്ട് തരുന്നുണ്ട്. ഒരു 10,000 രൂപ 12,000 രൂപയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത ലാപ്ടോപ്പ് കിട്ടും. അപ്പൊ ആരെങ്കിലും ഒരാൾ കൺക്ലൂഡ് ചെയ്യേണ്ടതാണ്, ഞാനല്ലാതെ കൺക്ലൂഡ് ചെയ്യേണ്ടത്, നിങ്ങൾ ആരെങ്കിലും ഒരാളെ എണീറ്റുന്ന കാര്യങ്ങൾ പറയേണ്ടതാണ്. ഈ കൈയടിക്കലും തംസപ്പ് അടിക്കുന്നതും ഞാനത് കഴിഞ്ഞാശം വിട്ടുപോയതാണ്. ആക്ച്വലി ഒരു സെമിനാർ കഴിഞ്ഞാൽ അങ്ങനെ സംസാരിക്കേണ്ടതാണ്. ഓ, ആരെങ്കിലും ഒരാൾ പറയും, അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മള് കുട്ടികളാണെങ്കിലും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഏത് സെമിനാറിന് ഒരു താങ്ക്സ് പറയേണ്ടത് അത്യാവശ്യമാണ്. താങ്ക്സ് അല്ല പറഞ്ഞത്, ഓക്കെ താങ്ക്സ് എന്നാ നമ്മൾ തന്നെ പറയാ. യൂഷ്വലി ഇസ് എ ഓക്കെ. ഇപ്പൊ കൺക്ലൂഷൻ ഞാനിപ്പൊ പറഞ്ഞ പോലെ ഞാൻ തന്നെ പറയാതെ നിങ്ങളെ കൊണ്ടൊക്കെ പറയിക്കാന്ന് പറയുന്നതാണ്. ഓ, ചോദിക്കണ്ട. ശ്രീലക്ഷ്മി നന്നായി തന്നെ ആസ്കി കോഡിനെ കുറിച്ച് പറഞ്ഞു, നല്ല പ്രസന്റേഷൻ ആയിരുന്നു, നല്ലോണം കാര്യം പറയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള പോലെ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് ഒക്കെ കാണിച്ച് നമ്മൾ തന്നെ ചെയ്യും. അതേപോലെ അവൾ രണ്ട് മൂന്നെണ്ണം ചെയ്തിടും കൂടെ ചെയ്തപ്പം ക്ലാസ് എല്ലാം കൂടെ ഒന്ന് ഉഷാറായി. പിന്നെ ഇത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഈ ആസ്കി ഞാൻ കേട്ടിച്ച പോലും ഇല്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു പുതിയ ടോപ്പിക് കൂടെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയി. സെലക്ഷൻ നന്നായി എടുത്തു, വേറെ ഒന്നും പറയാനൊന്നുമില്ല. ആസ്കി കോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ 1963 എപ്പോഴാണ് ഉണ്ടായത്, അതിനുശേഷം യൂണികോഡ് കൊണ്ടുവന്നു. അതേപോലെ അതിന്റെ ഒരു പ്രശ്നം 7-bit എടുക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഡിന്റെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കോഡ്സിന്റെ എണ്ണം കുറവാണ്. അപ്പൊ നമുക്ക് പല ലാംഗ്വേജസ് ഇപ്പം സാറ് പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ എ എന്നുള്ള ആൽഫബറ്റും മലയാളത്തിലത്തെ ഫസ്റ്റ് ആ എന്നുള്ള ആൽഫബറ്റും ഒന്നിൽ തന്നെ നമ്മൾ കോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡീ കോഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഏത് ലാംഗ്വേജ് എന്ന് അറിയാതായി പോകും. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത് കാരണം ഇവിടെ വേൾഡ് വൈഡ് ആയിട്ട് നമ്മളൊരു യൂണികോഡ് ട്രാൻസ്ഫോർമേഷൻ ഫോർമാറ്റ് അല്ലേ, UTF, അതുകൊണ്ടൊന്നും അതിനെ ഡെവലപ്പ് ചെയ്ത് അത് 8-bit UTF ആക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴല്ല, കുറച്ച് മുന്നേ, അതിനുശേഷം UTF 16 32 എന്തൊക്കെയോ കൊണ്ടുവന്നു എന്നും പറയുന്നുണ്ട്.
പറഞ്ഞു. പിന്നിപ്പോ UTF 8 നമ്മൾ സ്റ്റക്ക് ചെയ്ത് നിന്നത്. അതില് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. എങ്ങനെയാണ് നമ്മള് കോഡ്സ്, അതിന്റെ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്, കൺട്രോൾ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്, വിസിബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഏതൊക്കെയാണ്, ഇതിനെ കുറിച്ച് കാണിച്ചിരുന്നു. ആ ടേബിള് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു കോഡ് തന്നു കഴിഞ്ഞാൽ എങ്ങനെ എൻകോഡ് ചെയ്യാം, അതേപോലെ ഒരു വേർഡ് നമുക്ക് എൻകോഡഡ് ആയിട്ടുള്ള ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഡീകോഡ് ചെയ്യാം, ഇത് രണ്ടും നമ്മൾ നോക്കിണ്ടായി. ഓൾമോസ്റ്റ് ആ ഒരു കോഡിനെ കുറിച്ചൊരു ആസ്കിയെ കുറിച്ചൊരു ധാരണയൊക്കെ ആക്കിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതൊന്ന് നോക്കാം. എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാന് എന്ത് ചെയ്യുന്നുള്ളതിനെ ഡൗട്ടിലിരിക്കുമ്പോ സാർ തന്ന ഹിന്റിൽ ഞാൻ തന്നെ ആൽഫബറ്റ്സ് എന്നൊക്കെ കോഡൊക്കെ ഇട്ടുകൊടുത്ത് ചെയ്യാനൊക്കെ ശ്രമിച്ചപ്പോ സാറാണ് ഈ ആസ്കി എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ച് സെർച്ച് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ടോപ്പിക്കിലേക്ക് വരികയില്ലായിരുന്നു. സാറ് പറഞ്ഞു അതൊന്നും നമ്മൾ ചെയ്യേണ്ട, അതൊക്കെ ഓൾറെഡി സെറ്റ് ആണ് കോഡുകൾ എന്നുള്ളത്. അപ്പൊ ശരിയെന്നാ അതിലെന്ത് പറയാന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കണ്ടത്. ഇപ്പൊ രസമായിരിക്കും, കാരണം നമുക്ക് ഈ ബൈനറി ടു ഡെസിമൽ ഒക്കെ കുറച്ചും കൂടെ പരിചയം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. താങ്ക് യു സർ. ശരിയാണ്, മോട്ടിവേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വായിക്കാം. അല്ല, അത് വളരെ കുട്ടികളാണെങ്കിലും അധ്യാപകരാണ്, നല്ല കുട്ടികളാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വായിച്ച് പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ആ എന്നൊക്കെ പറഞ്ഞ പ്രസന്റ് ചെയ്യും. ദിസ് വേൾഡ് ഓർഡർ. അടുത്ത ക്ലാസ് എപ്പോഴാണ്? അല്ല, അടുത്ത സെമിനാർ ആരാ എടുക്കാൻ പോകുന്നത്? അനു അഞ്ചു ആരാണ്? ഞാൻ നോക്കിയില്ല, അത് ഞാൻ നോക്കട്ടെ. ഞാൻ നോക്കട്ടെ. എന്നാൽ ഡേറ്റ് എന്നാന്ന് എന്നോട് ഒന്ന് ഒരു ദിവസം മുന്നേ പറയണം കേട്ടോ. ഞാൻ ഇന്നലത്തെ ഡേറ്റും അഞ്ചു ഇന്നത്തെ ഡേറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു.